ശിവമാർഗം. തിരുമാന്ധാം കുന്നക്ഷേത്രം. 108 ശിവാലയ യാത്രയിൽ ഈ യാത്ര മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് അങ്ങാടിപ്പുറത്തുള്ള ശ്രീ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കാണ്. 108 ശിവാലയ സ്തോത്രത്തിൽ ശ്രീ മാന്ധാം കുന്നാണ്. ഇത് പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രമായാണ് അറിയപ്പെടുന്നത് എങ്കിലും കൊടുങ്ങല്ലൂരും പനയനാക്കാവിലും പോലെ ശിവന് തുല്യ പ്രാധാന്യമുണ്ട്. ഈ 3 ക്ഷേത്രങ്ങളിലും ഭഗവതി വടക്കോട്ട് ദർശനമരുളി ഭക്തരെ അനുഗ്രഹിക്കുന്നു. പടവുകൾ കയറിപ്പോയാൽ ആദ്യം കാണുന്നത് ശ്രീമൂലസ്ഥാനമാണ്. അവിടെ കിഴക്കോട്ട് ദർശനമേകി പിളർന്ന രീതിയിൽ ശിവലിംഗം കാണാം. തൊട്ടടുത്തു തന്നെ പാർവതി, അതിന്റെ പുറകിലായി ഗണേശ ഭഗവാനും. ആ നടയിലാണ് പ്രസിദ്ധമായ മംഗല്യ പൂജ തൊഴുന്നത്. പൂജാസമയത്ത് ധാരാളം ഭക്തർ മംഗല്യ സൗഭാഗ്യത്തിനായി ദേവിയോട് പ്രാർത്ഥിക്കുന്നു. തുടർച്ചയായ 3 വർഷത്തെ പൂജ നടത്തിയാൽ അത് തീരും മുൻപ് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസവും അനുഭവവും. പ്രദക്ഷിണമായി പോയാൽ പരമശിവന്റെ നടയും തൊഴുത് ഭഗവതിയെയും തൊഴാം. ഇത് വലിയ ദേവീ വിഗ്രഹമാണ്, ദാരുശില്പമാണ്. അഭിഷേകം പതിവില്ല, ശാന്താട്ടം മാത്രമേ ഉള്ളൂ. അഭിഷേകങ്ങൾക്ക് വേറെ വിഗ്രഹമുണ്ട്. തിരുമാന്ധാംകുന്നിലെ പ്രകൃതി വളരെ മനോഹരിയാണ്. കുന്നിൻ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ശാന്തത അനുഭവപ്പെടുന്നു. തിരുമാന്ധാംകുന്ന് പൂരാഘോഷം പ്രസിദ്ധമാണ്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം മീനമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ് പൂരാഘോഷം തുടങ്ങുന്നത്. തുലാമാസം 1-ാം തീയതി ആട്ടങ്ങയേറ് എന്ന ഒരു ചടങ്ങുണ്ട്. അത് ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമാണ്. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങളും മന്ധാതാവിന്റെ ശിഷ്യഗണങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന്റെ അനുസ്മരണമായ ആട്ടങ്ങയേറ് നവരാത്രി, ശിവരാത്രി, തിരുവാതിര എന്നിവയിൽ വിശേഷമാണ്. മന്ധാതാവിൽ നിന്നാണ് ക്ഷേത്രത്തിന് ശ്രീമാന്ധാംകുന്നെന്നും പിന്നീട് തിരുമാന്ധാംകുന്നെന്നും പേരുണ്ടായത്. ഐതിഹ്യം ഇങ്ങനെയാണ്. സൂര്യവംശത്തിൽപ്പെട്ട ഒരു രാജാവാണ് മന്ധാതാവ്. അദ്ദേഹം ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ശിവൻ മന്ധാതാവിന് പാർവതി പൂജിച്ചിരുന്ന ശിവലിംഗം നൽകി അനുഗ്രഹിച്ചു. ആ സമയത്താണ് കേരളം സൃഷ്ടിച്ച ശേഷം രാജ്യത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി പരശുരാമൻ അവിടെ എത്തിയത്. പുണ്യവിഗ്രഹം കേരളത്തിൽ പ്രതിഷ്ഠിക്കാമെന്ന് പറഞ്ഞു. 2 പേരും വള്ളുവനാട്ടെത്തി. പരശുരാമന്റെ സാന്നിധ്യത്തിൽ മന്ധാതാവ് പ്രകൃതി മനോഹരമായ ഈ കുന്നിൽ ശിവപ്രതിഷ്ഠ നടത്തി. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രഭരണം. ശംഭോ മഹാദേവ.